ഞാൻ തൃശ്ശൂരാണ് കേട്ടോ എൻ്റെ വീട്. എൻ്റെ നാട്ടിൽ മഴ പെയ്ത് വെള്ളം കയറിയപ്പോൾ ഞങ്ങളുടെ അവിടെ ഒരു വെള്ളം ചാടുന്നൊരു ചിറയുണ്ട്. ആ ചിറയുടെ പേരാണ് കൈനൂര് ചിറ. ഒരുപാട് മീൻ കിട്ടും. പീച്ചി ഡാമിൻ്റെ ഭാഗത്തു നിന്നൊക്കെ മീൻ ചാടി വന്നിട്ട് ഇഷ്ടംമാതിരി മീൻ പിടിക്കാൻ ആൾക്കാർ വരും. കണ്ട വല വീശി മീൻ പിടിക്കുകയാണ്. നിങ്ങളെല്ലാവരും ഒഴിവ് സമയങ്ങളിൽ ഈ സ്ഥലം ഒന്ന് കാണാൻ വരണം കേട്ടോ. നിങ്ങളെല്ലാവരും ഒരു വലയായിട്ട് മീൻ പിടിക്കാൻ അങ്ങോട്ട് തൃശ്ശൂർക്ക് വരണം കേട്ടോ. നിങ്ങൾക്ക് ഈ സ്ഥലം പരിസരങ്ങൾ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ, എൻ്റെ ഗ്രാമം നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ബെൽ ബട്ടൺ അമർത്തുക. ഓക്കെ, താങ്ക് യു കൂട്ടുകാരെ.